ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ചെടികളും മരങ്ങളൊക്കെ ഞങ്ങൾ കുറേ പേര് ചേർന്ന് വെച്ചുണ്ടാക്കിയതാണ്. ആ സമയത്ത് നമുക്കിത് ഭയങ്കര അധ്വാനമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോണ്ടല്ലോ അടിപൊളി ഫീൽ. ഇത് ഭാരതപ്പുഴയുടെ തീരത്തുള്ള മായന്നൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമമാണേ. ഇവിടെ കർണികാരം സ്പെഷ്യൽ വില്ലേജിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഞാൻ വർക്കിന് വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. സ്ഥാപനമൊക്കെ പിന്നെ കാണിക്കാം. ഇത് നമ്മളെല്ലാവരും കൂടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മരങ്ങളാണ്. ഇതേപോലെ തന്നെ അന്ന് കുറേയധികം മരങ്ങൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു പല സ്ഥലങ്ങളിലായിട്ട്. അതിൽ ഒരു മിയാവാക്കി ഫോറസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് പുറത്ത് ഭയങ്കര ചൂടാണ്. നല്ല ചൂടുള്ള ആ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈ മരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു പാറമ വന്നിരിക്കാൻ അടിപൊളിയാണ്.